എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്ന സ്പെഷ്യൽ റെസിപ്പി പൊട്ടറ്റോ ബാംഗിൾസ് ആണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഈവനിങ് ടൈം കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ റെസിപ്പിയാണ് പൊട്ടറ്റോ ബാംഗിൾസ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം അങ്ങ് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കണും അതിൽ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ പൊട്ടറ്റോ ബാംഗിൾസ് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ നല്ല ചൂടായ പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ ഉണക്കമുളക് ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് 1 സെക്കൻഡ് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് റവ, അതായത് ഒരു 10 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റോളം അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ റവ നന്നായിട്ട് നമുക്ക് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് റവ നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ എത്രയാണ് റവ എടുക്കുന്നത് അതേ അളവിൽ തന്നെ ആയിരിക്കണം വെള്ളവും നമ്മൾ എടുക്കേണ്ടത്. റവയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം വറ്റുന്നത് വരെയാണ് റവ വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്ന് റവ നല്ലപോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു 4 ഉരുളക്കിഴങ്ങ് നേരത്തോടെ വേവിച്ച് ഉടച്ചെടുത്തതാണിത്, അതും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ എല്ലാവരും നല്ലപോലെ മിക്സായി നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റവ് ഓഫാക്കി ഇതൊന്ന് നല്ലപോലെ ചൂടാറാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ച് നല്ലപോലെ കുഴച്ചെടുക്കണം. നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി കോൺഫ്ലവർ ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കാവുന്നതാണ്. ഇനി ചെയ്യേണ്ടത് ബാംഗിൾസ് മേക്കിംഗ് പ്രോസസ്സാണ്. അതിനായിട്ട് നമ്മളൊരു പരന്ന പ്ലേറ്റോ അതോ ചപ്പാത്തി പലകയോ മറ്റോ എടുത്ത് അതിന് മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആദ്യം കൈകൊണ്ടൊന്ന് പരത്തി കൊടുക്കുക. അതിന് ശേഷം ചപ്പാത്തി പരത്തുന്നത് കൊണ്ട് നല്ലപോലെ നമ്മളൊന്ന് പരത്തിയെടുക്കുക. ഇനി ചെയ്യേണ്ടത് ഒരു വളയുടെ വലുപ്പത്തിലുള്ള എന്തെങ്കിലും ഒരു പാത്രം കൊണ്ടോ അതോ ഡബ്ബയുടെ മൂടി കൊണ്ടോ നമുക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇങ്ങനെ പറ്റാവുന്നത്ര ബാംഗിൾസ് അതിൽ ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ അതിനേക്കാളും വട്ടം കുറഞ്ഞ വേറെ ഏതെങ്കിലും ഒരു മൂടിയോ അല്ലെങ്കിൽ ഗ്ലാസ്സോ എടുത്തിട്ട് നമ്മൾ ബാംഗിൾസിൻ്റെ ഷേപ്പാക്കി വെച്ചിട്ടില്ലേ അതിൻ്റെ നടുക്ക് വെച്ച് ഒന്ന് പ്രസ് ചെയ്യണം. എല്ലാത്തിൻ്റെയും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ ബാംഗിൾസ് തയ്യാറാക്കിയതിൻ്റെ പുറത്തുനിന്നുള്ളതും അകത്തുനിന്നുള്ളതുമായിട്ടുള്ള മാവ് റിമൂവ് ചെയ്ത് കൊടുക്കണം ഇതേപോലെ. അപ്പോൾ നമുക്ക് കാണാം പൊട്ടറ്റോ ബാംഗിൾസ് റെഡിയായി നമുക്ക് കിട്ടിയേക്കണത്. ഇനി ഇത് ഓരോന്നായി എടുത്ത് നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്തിട്ട് വരാം. കൈകൊണ്ട് എടുത്ത് നമുക്ക് ഇടാവുന്നുള്ളൂ. ഇനി കൈകൊണ്ട് എടുത്ത് ഇടുമ്പോൾ നമ്മുടെ ബാംഗിൾസ് പൊട്ടിപ്പോകുമെന്ന് പേടിയുണ്ടെങ്കിൽ നമ്മളൊരു ചട്ടകം ഉപയോഗിച്ചിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇനി എണ്ണയിൽ ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലായിരിക്കണം ഇത് വേവിച്ച് നമ്മൾ വറുത്തെടുക്കേണ്ടത്. 1 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഗോൾഡൻ കളറായിട്ട് പൊട്ടറ്റോ ബാംഗിൾസ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇങ്ങനെ നമുക്ക് ഓരോന്നും ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. വാവ്, സൂപ്പർ ആൻഡ് ടേസ്റ്റി പൊട്ടറ്റോ ബാംഗിൾസ് അല്ലേ? കാണുന്ന പോലെ തന്നെ കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കണം. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു.